Ponani Fishing Harbour led toll Pirvildanum, Tadeshi Raya, Kalnada Yatrakare, Uriva Kantirmana. NCV Varte Turana Nadabadi. Kalnada Yatrakarilunum, Tadeshi Rildunum, Provision of his Idakunenedre, Anubanda Malsetola Union, CATU, Pradeshado by Rangatati. പരിസരവാസികളും തദ്ദേശീയരുമായ കാൽനട യാത്രക്കാർക്ക് ഉൾപ്പെടെ 10 രൂപ ഈടാക്കുന്നുവെന്ന പരാതി വ്യാപകമായതിനെ തുടർന്നാണ് പൊന്നാടി നഗരസഭാ പരിധിയിലുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനമായത്. മത്സ്യലേലം ഉൾപ്പെടെ നടക്കുന്ന ഹാർബറിലേക്ക് പ്രവേശിക്കാൻ കാൽനട യാത്രക്കാരിൽ നിന്നും പണം ഈടാക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പതിവായതിനെ തുടർന്ന് എൻസിബി വാർത്താ സംരക്ഷണം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഎടിയു പ്രതിഷേധവുമായി രംഗത്തെത്തി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലെത്തി നിവേദനം നൽകി. പൊന്നാടി ഫിഷിംഗ് ഹാർബറിലെ ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ടുള്ള വ്യാപകമായുള്ള പരാതി പ്രാദേശിക ചാനലിലേക്ക് വരികയുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹാർബറിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി സംസാരിക്കാൻ വേണ്ടി വന്നത്. വന്നപ്പോൾ ചില കാര്യങ്ങൾ പത്ര റിപ്പോർട്ട് വരുന്നത് സത്യമായി തോന്നുന്നുണ്ട്. കാരണം സാധാരണക്കാർ നടന്നു പോകുമ്പോൾ അവരിൽ നിന്ന് ടോൾ മേടിക്കും. അതൊരു ശരിയായ നടപടിയല്ല. അപ്പോൾ അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ അനുബന്ധ മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടി എന്ന നിലയിൽ ഞങ്ങൾ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒഴിവാക്കാമെന്ന് അദ്ദേഹം പിന്നെ ഒരാഴ്ചക്കുള്ളിൽ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ അത് ശക്തമായുള്ള സമരവുമായി സി ഐ ടി മുന്നോട്ട് പോകും. ഒന്ന് അതാണ്. രണ്ടാമത്തെ കാര്യം, ഈ ടോൾ പിരിവേരങ്ങൾക്ക് ചുമതലപ്പെട്ട ആർബറിൻ്റെ പരിസരം ഒഴികെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ടോൾ പിരിക്കുന്നുണ്ട്. അത് വലിയ എമൗണ്ട് ആണ്. അപ്പോൾ ആ പാതാറിലൊക്കെ കൊടുത്തിട്ട് മത്സ്യം സ്റ്റോർ ചെയ്യുമ്പോൾ ലോഡ് ചെയ്യുമ്പോൾ അവിടെ പോയി ഒരു വണ്ടിക്ക് 800 വെച്ച് അവിടെ പിരിക്കുന്നുണ്ട്. 10, 20, 30 വണ്ടികളുടെ പൈസ വാങ്ങും. അത് അനധികൃതമാണ്. തുടർന്ന് ആർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കരാറുകാരനുമായി നടത്തിയ ചർച്ചയിലാണ് പൊന്നാനിയിലെ കാൽനട യാത്രക്കാരിൽ നിന്നും പണം ഈടാക്കേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. കൂടാതെ പൊന്നാനിയിലെ മത്സ്യ അനുബന്ധ തൊഴിലാളികൾക്ക് വിശ്രമ കേന്ദ്രം ഒരുക്കാനും തീരുമാനമായി. ടോൾ ആരംഭിച്ചത് മുതൽ കാൽനട യാത്രക്കാരിൽ നിന്നും പണം ഈടാക്കുന്നത് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ടോൾ കാലാവധി പുതുക്കുമ്പോൾ ഇത് ഒഴിവാക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിലും കരാർ പുതുക്കിയിട്ടും കാൽനട യാത്രക്കാരിൽ നിന്നും പണം വാങ്ങുന്നത് അവസാനിപ്പിച്ചില്ല. ആദ്യം 32.1 ലക്ഷം രൂപയ്ക്കാണ് സ്വകാര്യ വ്യക്തി ഒരു വർഷത്തേക്ക് ടെൻഡർ എടുത്തത്. എന്നാൽ 24.11 ലക്ഷം രൂപയ്ക്ക് കരാർ പുതുക്കിയിട്ടും കാൽനട യാത്രക്കാരെ ടോൾ പിരിവിൽ നിന്നും ഒഴിവാക്കിയില്ല. ഇതാണ് പ്രതിഷേധം ശക്തമാക്കാനിടയായത്. പൊന്നാനി ഹാർബറിലെ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള ഫണ്ട് കണ്ടെത്താനാണ് സർക്കാർ ടോൾ പിരിവ് ഏർപ്പെടുത്തിയത്. ഹാർബർ മാനേജ്മെൻറ്റ് സൊസൈറ്റി നേരിട്ട് ടോൾ പിരിവ് നടത്താനായിരുന്നു തീരുമാനമെങ്കിലും പഴയ കരാറുകാർക്ക് തന്നെ കരാർ പുതുക്കി നൽകിയത് പ്രതിഷേധത്തിനിടയാക്കുന്നതിനിടയിലാണ് സംസ്ഥാനത്ത് കാൽനട യാത്രക്കാരിൽ നിന്നും ടോൾ ഈടാക്കുന്ന ഏക ഹാർബറായി പൊന്നാനി മാറിയത്. NCV ന്യൂസ് പൊന്നാനി. Northern Fancy Ornaments Cosmetic Collection Newborn Baby Items in the Exclusive Counter Galumai Kalpaga Wedding Sajjamayirikkunnu Everkkum Swagatham Kalpaga Weddings Pattambi Road Kundankulam